ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് പച്ചരി അരച്ചെടുക്കുന്നുണ്ട്. മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടെടുക്കുക. നന്നായി കുതിർത്തെടുത്ത പച്ചരിയാണ് ഇത്. ഞാൻ രാത്രി പുറത്ത് വെച്ചിട്ട് രാവിലെയാണ് ഇത് അരച്ചെടുക്കുന്നത്. നമുക്ക് എത്ര ആവശ്യമുണ്ടെന്ന് വെച്ചാൽ അതിനനുസരിച്ച് അരച്ചെടുത്താൽ മതി. ഒരു കൃത്യമായിട്ടുള്ള അളവൊന്നുമില്ല. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. ഞാനിത് അരി നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. തരിയൊന്നും ഇല്ലാണ്ട് നല്ലോണം അരച്ചെടുക്കണം. മിക്സിയുടെ ജാറ് കഴുകിയിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കുറുക്കിയെടുക്കുക അടുപ്പത്ത് വെച്ചിട്ട്. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചെടുത്തിട്ട് നന്നായി ചൂടായി വന്നതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറുക്കിയെടുക്കുക. ഇങ്ങനെ കൈവിടാതെ ഇളക്കിയിട്ട് ഇത് കുറുക്കിയെടുക്കണം, അല്ലെങ്കിൽ ഇത് കട്ട പിടിച്ചു. ഇത് ചൂടായിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിം ആക്കി കൊടുക്കുക. ഇങ്ങനെ കുറുക്കിയെടുത്ത അരി കൊണ്ട് നൂൽപുട്ടു പിന്നെ പത്തിരിയെല്ലാം ഉണ്ടാക്കാൻ പറ്റും. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. ഇതിപ്പോൾ ഞാനിവിടെ അടയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിനു മുമ്പ് ഞാൻ ഇതുപോലെ അരി അരച്ചുണ്ടാക്കിയിട്ട് നമ്മൾ വെല്ലം തേങ്ങയും വെച്ചിട്ടുള്ള അടയില്ല, അതുണ്ടാക്കിയിട്ട്. ഇത് നമ്മളെ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന രീതിയിലായാൽ തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇത് റെഡി ആക്കണ്ട. ഇനി തീ ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കുക, അല്ലെങ്കിൽ ഈ ചൂട് കൊണ്ട് പിന്നെ ടൈറ്റായി പോകും. ഇങ്ങനെ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. ഇനി ഇത് മൂടി വെച്ച് കൊടുക്കാം ചൂടോടെ തന്നെ. പിന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കി എടുക്കാം. ഇനി ഇതിൻ്റെ മസാല റെഡിയാക്കാനായിട്ട് ഞാൻ ഇവിടെ ഒരു ചോപ്പറിലേക്ക് ഒരു വെല്ലുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 3 പച്ചമുളക്, ഓരോരുത്തർ എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതാ ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ചോപ്പ് ചെയ്തെടുക്കാം. ഇത് നന്നായി ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രത്തോളം ചെറുതാണെന്നോ അത്രയും ടേസ്റ്റ് ഉണ്ടാവും ഈ ഒരു മസാലക്ക്. മസാല റെഡിയാക്കാനായിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. പെരുംജീരകം എല്ലാം പൊട്ടി വന്നാൽ നമ്മൾ റെഡിയാക്കിയിട്ട് ഉള്ളി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് വാട്ടിയെടുക്കാം. ഉള്ളിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് വാടി വരക്കാം. ഉള്ളി വാടി വരുന്ന സമയം കൊണ്ട് കുറച്ച് തേങ്ങ റെഡിയാക്കി എടുക്കുക. ഒരു 1/2 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ തേങ്ങക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. നമ്മൾ പിന്നെ ഉള്ളിയിൽ ഉപ്പ് ചേർത്തുകൊണ്ട് ഇതിൽ തേങ്ങക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ തേങ്ങയിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായി ഒന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. അങ്ങനെ ഇതാ തേങ്ങ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മളെ ഉള്ളി വാടി ഒന്ന് നോക്കാം. ഇതാ ഉള്ളി നല്ലോണം വാടിയിട്ടുണ്ട്. ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. നമ്മൾ അടിച്ചു വെച്ച തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുക. ഇതൊരു ചെറിയ കഷ്ണം തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് തേങ്ങ ഇടുന്നതിന് മുന്നേ ചേർക്കേണ്ടതിന് അതെന്നോട് മറന്നു വരാം. ചെറുതായി മുറിച്ചിട്ട് കൊടുക്കും. തക്കാളി ചേർത്തിട്ട് നല്ലോണം വെന്ത് വടിഞ്ഞ് വന്നാൽ നല്ലൊരു ടേസ്റ്റ് ചെയ്യും ഒരു മസാലക്ക്. ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. പിന്നെ ഇത് ഈ മസാലയിൽ ചേർക്കാനുള്ള മീനാണ് ഇത് മഞ്ഞൾ മുളക് ഉപ്പും ചേർത്തിട്ട് പൊരിച്ചെടുത്തൊരു മീനാണ്. ഏത് മീനാണെങ്കിലും നമുക്ക് എടുക്കാം. ഇത് ഞാനിപ്പോൾ ഇവിടെ അയിലാണ് എടുക്കുന്നത്. മത്തിയോ അല്ലെങ്കിൽ ഏക്കൂര അതുപോലെ ഏത് നല്ല കട്ടിയുള്ള മീൻ നമുക്ക് ഈ ഒരു മസാലക്ക് ഉപയോഗിക്കാം. നമുക്കിതിൻ്റെ മുള്ള് പൊക്കിയെടുക്കാം.
ഈ മുള്ളു പോക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ നമ്മുടെ മസാല എല്ലാം ഇളക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് അടി പിടിച്ചു. ഇത് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ മസാലയിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. പിന്നെ തക്കാളിയെല്ലാം നല്ലോണം വെന്തൊടിഞ്ഞ് വന്നിട്ടുണ്ട്. മീനിട്ട് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചെടുത്തിട്ട് തീ ഓഫ് ചെയ്യാം. ഇത് ഏകദേശം 2 മിനിറ്റ് ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഇതിലുപ്പെല്ലാം കറക്റ്റ് പാകത്തിനാണ്. ഇനി നമ്മൾ അരി നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പം നല്ലോണം ചൂടെല്ലാം തണിഞ്ഞിട്ടുണ്ട്. ഇനി ഭയങ്കര ടൈറ്റാന്ന് തോന്നുമെങ്കിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുത്താൽ മതി. ഇത് കുറച്ചൊരു ടൈറ്റ് പോലെ തോന്നുന്നുണ്ട്. ഒരു കയ്യിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതുപോലെ കുഴച്ചെടുത്താൽ മതി. പച്ചവെള്ളം തന്നെ എടുത്താൽ മതി. നമുക്കിത് അരച്ചരി കൊണ്ടില്ല, പുഴുങ്ങലരി അരച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ ഇപ്പോൾ ഇത് പച്ചരി ഉള്ളതുകൊണ്ട് ഇതുപോലെ പുറത്തിട്ട് അരച്ചെടുക്കലാണ്. അങ്ങനെ ഇത് നല്ലോണം ഞാൻ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് 2 പ്രാവശ്യം ഇങ്ങനെ കയ്യിൽ വെള്ളമാക്കിയിട്ട് കുഴച്ചെടുത്തത്. ഇനി ഇത് പരത്തിയെടുക്കാനായിട്ട് ഞാൻ കുറച്ച് ഇല എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് എണ്ണ തടവിയിട്ട് പരത്തിയെടുക്കാം. നന്നായി കട്ടി ഉറച്ച് പരത്തിയെടുക്കണം. നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല ഇതുപോലെ വെച്ചെടുത്തിട്ട് മടക്കിയെടുക്കാം. ഇനി ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ നമുക്ക് പരത്തിയെടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ അടയെല്ലാം പരത്തി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ 3-4 കുഴക്കട്ട ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് പരത്തിയതിന് ശേഷം അങ്ങനെ ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ആവശ്യമ്പൽ വെച്ചിട്ട് വേവിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ അടയെല്ലാം ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ മീൻ വെച്ചിട്ടുണ്ടാക്കിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. മീൻ മസാല വെച്ചതുകൊണ്ട് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, നമ്മൾ പച്ചരി പിന്നെ ഇങ്ങനെ കുറുക്കി എടുത്ത് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. സോഫ്റ്റ് ആയിട്ടുണ്ടാവും. നമുക്ക് ഈ ഒരു കൊഴുക്കട്ട ഒന്ന് മുറിച്ച് നോക്കാം. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.